ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തൊടുപുഴയിലുള്ള ആനചാടിക്കുത്ത് അല്ലെങ്കിൽ ആനയാടിക്കുത്ത് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം കാണാനാണ് പോണത്. അവിടെ എത്തിക്കഴിഞ്ഞ് വണ്ടി പാർക്ക് ചെയ്യുന്ന വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം ഉണ്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അവിടെ നമ്മൾ കുറച്ച് നടന്ന് വേണം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. ആദ്യം ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്കാണ് പോകുന്നത്. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല തിരക്കുണ്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കുറേ പാറകളൊക്കെ വന്നത്. അവിടെ നമുക്ക് കൊണ്ടുപോയി നമ്മുടെ ബാഗൊക്കെ വെക്കാനായിട്ട് ഞങ്ങൾ ബാഗിൽ ഡ്രസ്സൊക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. അതേപോലെ പൊതിച്ചോറ് എടുത്തിട്ടുണ്ടായി, കാരണം അവിടെ നമുക്ക് കടകളൊന്നും ഇല്ല താഴെ. അപ്പോൾ ഉച്ചക്ക് കഴിക്കണമെങ്കിൽ നമ്മൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. മാമി ആദ്യം തന്നെ വെള്ളത്തിൽ ഇറങ്ങി ഭയങ്കര ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇത് നല്ല സേഫായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് വെള്ളത്തിൽ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, അധികം താഴ്ചയൊന്നുമില്ല വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് പിള്ളേരെയും കൊണ്ട് പോയാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഫാമിലി ആയിട്ട് നമുക്കൊരു ദിവസം വെള്ളത്തിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു വട്ടം ഇവിടെ എന്തായാലും വന്നിരിക്കണം. അത്ര അടിപൊളിയാണ്. നമുക്കിപ്പോൾ വെള്ളമാണെന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികളെയും കൊണ്ട് പോകാനായിട്ട് പേടിക്കൊന്നും വേണ്ട. അത്ര സേഫ് ആയിട്ടുള്ളതാണ്. അതുപോലെ വെള്ളത്തിന് അധികം താഴ്ചയൊന്നുമില്ല, ആഴമൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിള്ളേരെയും കൊണ്ട് അവിടെ ഇറങ്ങാനൊക്കെ നമുക്ക് നല്ല സേഫാണ്. ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ ഇരുന്ന് ഊണൊക്കെ കഴിച്ചു. അവിടെ വെള്ളത്തിൽ കണ്ടതാണിത്. ഇതെന്താ സംഭവം മനസ്സിലായില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ മോൾ വശത്തേക്കാണ് പോയത്. അവിടെ എങ്ങനെയെന്ന് കാണാനായിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെല്ലുമ്പോൾ അവിടെ നമുക്ക് ഒരു റോഡുണ്ട്. ആ വഴി നമുക്ക് വേണമെങ്കിൽ വെള്ളച്ചാട്ടത്തിലേക്ക് വരാം. അവിടെ വണ്ടികളൊക്കെ വരുന്നതാണ്. അവിടെ നമുക്ക് കുറച്ച് താഴേക്ക് നടക്കാനുണ്ട്. അവിടെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ആലുവയിൽ നിന്ന് കറക്റ്റ് 2 മണിക്കൂറാണ് നമുക്ക് ഇവിടെ എത്താനായിട്ട് വേണ്ടി വന്നത്. ഞങ്ങൾ പെരുമ്പാവൂർ കോതമംഗലം വഴിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. മൂവാറ്റുപുഴ വഴി നമുക്ക് പോകാം. വൈകിട്ട് തിരിച്ചു വരുന്നവരെ ഞങ്ങൾ മുകളിലായിരുന്നു. അവിടെയും നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. അവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും മനസ്സോടുകൂടി എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. നല്ല കുറേ അനുഭവങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളന്ന് തിരിച്ചു പോകുന്നത്. കുറേ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കത് കാണാനാണ് പറ്റുന്നത്. ഇതേപോലെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനായിട്ട് സാധിക്കാറില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.